നമസ്കാരം. നമ്മുടെ 6 ലക്ഷത്തിൻ്റെ ബഡ്ജറ്റ് വീടിൻ്റെ നിർമ്മാണം ആരംഭിക്കുകയാണ്. നമ്മൾ സൈറ്റിൽ വന്നിരിക്കുകയാണ്. തങ്കമണിയിലാണ് സൈറ്റ്. നേരത്തെ നമ്മൾ പറഞ്ഞിരുന്നു. അതിന് പ്ലാനെല്ലാം അയച്ചിരുന്നതാണ്. ഏതാണ്ട് 50 ദിവസം കൊണ്ട് തീർക്കാനായിട്ട് നമ്മൾ ആഗ്രഹിക്കുന്നത്. പക്ഷേ നല്ല മഴയൊക്കെ ഉള്ളതുകൊണ്ട് കാര്യങ്ങളൊക്കെ നമ്മൾ വിചാരിക്കുന്നത് നടക്കുമോ എന്നറിയില്ല. എന്തായാലും നമ്മളിന്ന് വർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പം തങ്കമണി നീലവയിലാണ് ഈ വർക്ക് ആരംഭിക്കുന്നത്. ഏകദേശം 4 സെൻറ്റോളമുള്ള സ്ഥലത്താണ് നിർമ്മാണം ആരംഭിക്കുന്നത്. 470 സ്ക്വയർ ഫീറ്റ് വീടാണ് നിർമ്മിക്കുന്നത്. അപ്പോൾ നമുക്കിന്ന് വീടിൻ്റെ സെറ്റ് ഔട്ടിങ്ങാണ്. സെറ്റ് ഔട്ടിങ് കഴിഞ്ഞാൽ നാളെയാണ് നമ്മൾ വാഹനം എടുക്കുന്നത്. ഡേ 1 ആണ്. അപ്പം 50ാമത്തെ ദിവസം നമ്മൾ താക്കോൽ കൊടുക്കുകയാണ്. അപ്പം ഇന്നത്തെ സെറ്റ് ഔട്ടിങ് കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത്. തങ്കമണി നീലവയിലാണ് ആരംഭിക്കുന്നത്. 2 ദിവസമായിട്ട് തിങ്കളാഴ്ച ആരംഭിക്കേണ്ട വർക്കായിരുന്നു. മഴ കാരണം ഇപ്പം ബുധനാഴ്ചത്തേക്ക് മാറ്റിയിരിക്കുകയാണ്. നാളെ മുതൽ അതിൻ്റെ ഫൗണ്ടേഷനും കാര്യങ്ങളെല്ലാം ചെയ്യുന്നതാണ്. അപ്പം ബഡ്ജറ്റ് വീടിൻ്റെ നിർമ്മാണം നമ്മൾ ആരംഭിക്കുകയാണ് എന്നറിയിക്കാനായിട്ടാണ് ഇന്നിങ്ങനൊരു വീഡിയോ ആയിട്ട് വന്നത്. 6 ലക്ഷം രൂപയ്ക്ക് 2 ബെഡ്റൂം, സിറ്റ് ഔട്ട്, ഹാള്, അടുക്കള, വർക്ക് ഏരിയ എല്ലാം കൂടെ കൂടിയാണ് നമ്മൾ ഈ വീട് നിർമ്മിക്കുന്നത്. കൊളോണിയൻ രീതിയിലാണ് വീടിൻ്റെ നിർമ്മാണം. ഏതാണ്ട് 470 സ്ക്വയർ ഫീറ്റോളം വീടിന് വരുന്നുണ്ട്. ഒറാലിയം ഷീറ്റാണ് നൽകുന്നത്. കൊളോണിയൻ സ്റ്റൈലിൽ 19 ഡിഗ്രിയിൽ ഒറാലിയം ഷീറ്റാണ് നൽകുന്നത്. സീൽ ചെയ്ത് 50ാമത്തെ ദിവസം വീടിൻ്റെ ഫുൾ നിർമ്മാണവും പൂർത്തിയാക്കി കൈമാറുന്നതാണ്. അപ്പോൾ അതിൻ്റെ സെറ്റ് ഔട്ടിങ് കാര്യങ്ങളായിട്ടാണ് വന്നിരിക്കുന്നത്. മഴയുള്ളതുകൊണ്ട് സെറ്റ് ഔട്ടിങ് താമസിച്ചിരിക്കുകയാണ്. ഇല്ല, അങ്ങോട്ട് കിട്ടുകയുള്ളൂ. ചോദിപ്പോട്ടെ കാശിന് എടുത്തതിൻ്റെ അവിടെ.